Hi guys, welcome back to our YouTube channel Cousins World. അപ്പോൾ ഇന്ന് ഞാൻ ഒരു എക്സ്പെരിമെന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗായ്സ് നമ്മുടെ എക്സ്പെരിമെന്റ് ആയിട്ട് വേണ്ടത് ഒരു ഗ്ലാസ്സാണ് വേണ്ടത്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്താൽ സ്വാഭാവികമായിട്ടും ഈ വെള്ളം ഒരു യെല്ലോ കളറായി വരും, മഞ്ഞ കളറായി വരും. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് സൺറൈസ് ചേർത്ത് കൊടുക്കാം. സർഫിൻ്റെ പൊടി എന്നൊക്കെ പറയും. അതിലോട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നോക്കൂ, ഇതൊരു റെഡ് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചുവന്ന കളറിലോട്ട് നമുക്ക് കുറച്ച് ലെമണ് പിഴിഞ്ഞ് കൊടുക്കാം. ഈ ലെമൺ ഒഴിച്ച് കൊടുക്കുമ്പോൾ നോക്കുക, നമുക്കിനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നോക്കൂ ഗായ്സ്, ഇതൊരു യെല്ലോ കളറായി വന്നിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. എന്നാൽ മാത്രമേ ഞങ്ങളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാവുകയുള്ളൂ. ദിസ് ഈസ് ഷിഫ signing off. Bye bye.